Hello friends, welcome to the Airfryer Chef. ആദ്യം നമുക്ക് എയർ ഫ്രയറിൽ ഇന്ത്യൻ മസാല വെച്ചിട്ടൊരു സ്പൈസി പാങ്കേസിയസ് ഫിഷ് ഉണ്ടാക്കാം. പാങ്കേസിയസ് ഫിഷ് എന്താണെന്ന് വെച്ചാൽ എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല, ബട്ട് ലെറ്റ് മീ ടെൽ യു ഇറ്റ്സ് ഗോണ ബി എപിക്. ടർമറിക്, ക്യുമിൻ, കൊറിയാൻഡർ, പിന്നെ ബിറ്റ് ഓഫ് ചില്ലി പൗഡർ ഇതെല്ലാം ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഒരു അടിപൊളി സ്പൈസ് മിക്സ് ഉണ്ടാക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫിഷ് ഫില്ലേ എടുത്തിട്ട് ഈ സ്പൈസ് മിക്സിലും കുറച്ച് സോൾട്ടും ചേർത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്യണം. ഇനി എയർ ഫ്രയർ ബാസ്ക്കറ്റിൽ ഫിഷ് ഉണ്ടാക്കാം നമുക്ക്. ആൻഡ് 10 to 12 കുക്ക് ചെയ്യണം, ഡിപ്പെൻഡിങ് ഓൺ ഹൗ തിക്ക് ദ ഫിഷ് ഈസ്. ആൻഡ് വൈൽ ദാറ്റ്സ് കുക്കിംഗ് നമുക്കൊരു ക്വിക്ക് മിൻറ്റ് യോഗർട്ട് ഡിപ്പ് ഉണ്ടാക്കണം. അതിന് നമുക്ക് വേണ്ടത് മിൻറ്റ് ലീവ്സ്, യോഗർട്ട്, സോൾട്ട് ആൻഡ് ലെമൺ ജ്യൂസ്. ഇത് നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്യണം, നല്ല ക്രീം. ആൻഡ് ദാറ്റ്സ് ഇറ്റ്. Air fryer Pangasius fish with Indian spices and a mint yogurt dip.